1976 ഇറങ്ങിയ ഒരു പാട്ടുണ്ട്. രചനയാണോ, സംഗീതമാണോ, ആലാപനമാണോ മാധുര്യമേറിയത്, മികച്ചത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ കേട്ടവരെ പകച്ചു നിർത്തുന്നൊരു ഗാനം. അതുകൊണ്ട് തന്നെ ആ വർഷത്തെ ഫിലിംഫെയർ ഈ 3 നേടിയ ഗാനമാണ് കഭി കഭി എന്ന യശ് ചോപ്ര സംവിധാനം ചെയ്ത സിനിമയിലെ കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആത്താ ഹെ എന്ന ഗാനം. സാഹിർ ലുധിയാൻവിയുടെ അതിഭാവാത്മകമായ വരികൾ. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഉർദുവിലെഴുതിയ കവിതയെ കഭി കഭി എന്ന സിനിമയ്ക്ക് വേണ്ടി കുറച്ച് മാറ്റം വരുത്തിയെടുക്കുകയായിരുന്നു. തൻ്റെ അമൃതയ്ക്ക് വേണ്ടി എഴുതിയ കവിത. എന്നും എപ്പോഴും ഹരം കൊള്ളിക്കുന്ന ഒരു പ്രണയകാവ്യമാണ് പഞ്ചാബി എഴുത്തുകാരി അമൃത പ്രീതത്തിൻ്റെയും സാഹിറിൻ്റെയും. പ്രീത് നഗറിൽ നടന്ന ഒരു മുഷായരയിലാണ് അമൃത സാഹിറിനെ ആദ്യമായി കാണുന്നത്. തന്നേക്കാൾ 2 വയസ്സിന് ഇളയതായ സാഹിറിൻ്റെ പ്രണയവും സമരവും സമാസമം ചേർന്ന വരികൾ അമൃതയുടെ ശ്രദ്ധ ആകർഷിച്ചു. ഇരുവരും ചൊല്ലിയ കവിതകളിലൂടെ അവരുടെ കണ്ണുകളും ഹൃദയങ്ങളും ഉടക്കി. അതൊരിക്കലും പൂവണിയാത്ത എന്നാൽ അഗാധമായ ഒരു പ്രണയത്തിൻ്റെ തുടക്കമായിരുന്നു. സാഹിർ ഒരിക്കലും പൂർണ്ണമായി ആ ബന്ധത്തിന് ഒരു പേര് നൽകാൻ തയ്യാറായില്ല. ഫലസമാപ്തിയിലെത്താനാകാത്ത കഥയിലെ അതിഗാഠമായി സ്നേഹിക്കുന്ന നായികാനായകന്മാരാണ് നമ്മൾ എന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കണം ഇങ്ങനെ നീ എൻ്റേതായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്. കഭി കഭി മേരെ ദിൽ മേ യേ ഖയാൽ ആത്താ ഹെ എന്നെഴുതാൻ സാഹിറിനെ പ്രേരിപ്പിച്ചത്. ബന്ധങ്ങളെക്കുറിച്ച് അമൃത പ്രീതം തന്നെ പറയുന്നുണ്ട്. ഈ ലോകത്തിൽ ഒരേ ഒരു ബന്ധമേ ഉള്ളൂ, പിടച്ചിലിൻ്റെ, വിരഹവേദനയുടെ. വിരഹത്തിലും മുഴങ്ങുന്ന ഷഹനായി വാദനത്തിൻ്റെ അലകളാണ് കഭി കഭി എന്ന ഗാനത്തെ ഇത്ര മനോഹരമാക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പാട്ടിൻ്റെ തുടക്കത്തിലെ ഷായരി തന്നെ ഈ നിശബ്ദ പ്രണയത്തിൻ്റെ ആത്മകഥ്യമാണ്. कभी कभी मेरे दिल में ख्याल आता है कि जिंदगी तेरी जुल्फों की नरम छाँव में गुजरने पाती तो शादाब हो भी सकती थी. ये रंजो गम की स्याही जो दिल पे छाई है तेरी नजर की शुआओं में खो भी सकती थी. मगर ये हो न सका और अब ये आलम है कि तू नहीं, तेरा गम, तेरी जुस्तजू भी नहीं. गुजर रही है कुछ इस तरह जिंदगी जैसे इसे किसी के सहारे की आरज़ू भी नहीं. न कोई राह, न मंजिल, न रोशनी का सुराग. भटक रही है अंधेरों में जिंदगी मेरी. इन्हीं अंधेरों में रह जाऊंगा कभी खोकर. मैं जानता हूं मेरी हमनफस, मगर यूं ही कभी कभी मेरे दिल में ख्याल आता है. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും, എൻ്റെ ജീവിതം നിന്റെ മൃദുവായ കേശത്തണലിൽ ചിലവഴിച്ചിരുന്നുവെങ്കിൽ പൂത്തുലഞ്ഞേനെ, എത്ര സുന്ദരമായേനെ. എൻ്റെ മനസ്സിൽ വ്യാപിച്ചിരിക്കുന്ന ദുഃഖത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഈ കരിനിഴൽ നിന്റെ കണ്ണുകളുടെ തിളക്കത്തിൽ ഇല്ലാതായിപ്പോയേനെ. പക്ഷേ ഒന്നും നടന്നില്ല. ഇപ്പോൾ നീയില്ല. നിന്റെ വിഷമമോ ആഗ്രഹമോ എല്ലാം ഇല്ലാതായിരിക്കുന്നു. ജീവിതം ഇങ്ങനെ കടന്നു പോകുന്നു. ജീവിതത്തിൽ ആരെങ്കിലും കൂടെ ഉണ്ടാവണമെന്ന പ്രതീക്ഷ പോലുമില്ല. ഒരു വഴിയുമില്ലാതെ, ലക്ഷ്യമില്ലാതെ, ഒരു വെട്ടം പോലുമില്ലാതെ അന്ധകാരത്തിൽ അലഞ്ഞു തിരിയുകയാണ് എൻ്റെ ജീവിതം. പ്രിയപ്പെട്ടവളെ, എനിക്കറിയാം ഈ ഇരുട്ടിൽ എപ്പോഴെങ്കിലും ഞാൻ ഇല്ലാതായി പോയേക്കാം. പക്ഷേ എന്നാലും ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഈ ചിന്ത കടന്നു വരും. കഭി കഭി മേരെ ദിൽ മേ യേ ഖയാൽ ആത്താ ഹെ.
സാഹിർ ലുധിയാനയുടെ വരികൾ ഒരു സാധാരണ പ്രണയഗീതം മാത്രമല്ല, അത് മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഒരു ദീപ്തമായ വെളിച്ചമാണ്. അമിതമായ വികാരങ്ങൾ, അകന്നു പോകുന്ന കിനാവുകൾ, ഒരു പക്ഷേ നേടാൻ കഴിയാത്തൊരു പ്രണയം, ഇതൊക്കെയാണ് കഭി കഭി എന്ന ഗാനത്തിൻ്റെ മനോഹാരിത. കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹൈ. എൻ്റെ മനസ്സിൽ ചിലപ്പോഴൊക്കെ തോന്നും, നിന്നെ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന്. ഇതിനു മുമ്പ് നീ നക്ഷത്രങ്ങളുടെ ലോകത്തെവിടെയോ ജീവിക്കുകയായിരുന്നു. നിന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ എനിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നും. സാഹിറിൻ്റെ ഈ വരികൾ കേൾക്കുമ്പോൾ മനസ്സിനെ കീഴടക്കുന്ന അതികഠിന നിരാശയും, എന്നാൽ ഒരിക്കലും സ്വന്തമാകാത്ത, അകലെ എവിടെയോ നിൽക്കുന്ന അത്രമേൽ പ്രിയപ്പെട്ട ഒരാളിലേക്കുള്ള കടുത്ത ആകാംക്ഷയും അനുഭവപ്പെടുന്നില്ലേ? നമുക്ക് സ്വന്തമാക്കാനാകാത്തവരെ സ്നേഹിക്കുന്നതിലുമുണ്ട് ഒരു ഭംഗി, അതിലൊരു പവിത്രതയുണ്ട്. മറക്കാൻ അനുവദിക്കാത്ത ഒരു മാസ്മരിക അനുഭവമുണ്ട്. കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹൈ. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും, നിന്റെ ശരീരവും കണ്ണുകളും എൻ്റെ ആസ്തിയാണെന്ന്, എന്നെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ച സമ്പത്താണെന്ന്. നിന്റെ ഇടതൂർന്ന മുടിയുടെ ആ തണൽ എനിക്ക് വേണ്ടിയാണെന്ന്, നിന്റെ അധരങ്ങളും നിന്റെ ചുമലുകളും എനിക്കുള്ളതാണെന്ന്, എൻ്റെ സമ്പത്താണെന്ന്, അതിൻ്റെ ഉടമസ്ഥൻ ഞാനാണെന്ന്. സ്നേഹം സ്വാർത്ഥമല്ല, എന്നാൽ അതിനൊരു അവകാശബോധമുണ്ട്. സ്നേഹത്തിൽ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും അതിലൊരു കയ്യേറ്റവുമുണ്ട്. പക്ഷേ ആ അവകാശവാദങ്ങൾ, ആ കയ്യേറ്റങ്ങൾ അർത്ഥശൂന്യമല്ലേ? ഒരാളെ സ്വന്തമാക്കാൻ കഴിയുമോ? അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്നേഹവും സ്നേഹപ്രകടനവും സ്വന്തമാക്കാൻ സാധിക്കുമോ? അറിയില്ല. പക്ഷേ ഒന്നറിയാം, നാം സ്നേഹിക്കുന്നവൻ നമ്മുടെ മുന്നിൽ നിന്ന് അകന്ന് മറ്റാരുടെയോ ജീവിതത്തിൽ ഒന്നിച്ചു ചേരുമ്പോൾ ആ വേദനയ്ക്ക് അതിരില്ല. കണ്ണുകളിലെ വേദന കവിതകളായി തീരുമ്പോൾ സാഹിർ അതിനെ അതിജീവനത്തിൻ്റെ ഭാഷയാക്കുന്നു. പ്രണയത്തിൽ നഷ്ടമൊരു സത്യമാണെങ്കിലും അത് അതിൻ്റെ കാവ്യാത്മകത നഷ്ടപ്പെടാതെ നിലകൊള്ളുന്നു. അതുകൊണ്ടാണ് കവി കിനാവ് കാണുന്നത്. കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹൈ. വഴികളിൽ എവിടെയോ ഷഹനായിയുടെ മധുരനാദം എനിക്ക് മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. നമ്മുടെ വിവാഹം, ആദ്യ രാത്രി. ഞാൻ മെല്ലെ മെല്ലെ നിന്റെ മൂടുപടം നീക്കുകയാണ്. നീ ലജ്ജിച്ച് നാണിച്ച് എൻ്റെ ചുമലിലേക്ക് പറ്റിച്ചേരുന്നു. സിനിമയ്ക്കപ്പുറത്തേക്ക് ചിന്തിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, തൻ്റെ പ്രണയ നിയമത്തുള്ള അവസാന കൂടിക്കാഴ്ചയിൽ അവൾ കുടിച്ച ആ കപ്പ് പോലും അതുപോലെ സൂക്ഷിക്കുന്ന സാഹിർ അമൃതയെ സ്വന്തമാക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന്. അയാൾക്ക് അമൃതയോടല്ലാതെ മറ്റൊരാളോട് പ്രണയം തോന്നിയത് എന്തുകൊണ്ടാണെന്ന്. എത്ര വിചിത്രമാണല്ലേ മനസ്സിൻ്റെ പ്രണയ ചരിത്രം. പ്രണയത്തെ ഒരു പക്ഷേ സ്വന്തമാക്കുക എന്ന സങ്കുചിത ചിന്തയിലേക്ക് ഒതുക്കാൻ സാഹിർ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. അതിന് ആകാശത്തെ പോലെ വിസ്തൃതിയുണ്ടാകണം. നമ്മുടെ ഉള്ളിലെ ആഴങ്ങളിലേക്ക് നിഴലിയിരുത്തുന്ന ഒരു അനുഭവം. കവിയുടെ വരികൾ മനസ്സിൻ്റെ ഭാവനാലോകത്തിലേക്ക് നമ്മളെ കൈപിടിച്ചു കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതൊരു പ്രതീക്ഷയാണോ, അതോ ഒരു നഷ്ടത്തിൻ്റെ ആലാപനമാണോ? ഉത്തരം നമുക്ക് ആവശ്യമില്ല അല്ലേ? കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹൈ. നീ എന്നെ ഇതുപോലെ ജീവിതകാലം മുഴുവൻ സ്നേഹിക്കുമെന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും. നിന്റെ കണ്ണുകളിലെ സ്നേഹം നിറഞ്ഞൊഴുകുന്ന ആ നോട്ടം, അത് എനിക്ക് നേരെ എന്നും ഉണ്ടാകുമെന്ന് ഞാൻ ചിന്തിക്കും. പക്ഷേ എനിക്കറിയാം, നീ എൻ്റേതല്ല.
മറ്റാരുടെയോ ആണ്. എൻ്റെ സ്വന്തമല്ലാത്ത ആരോ ഒരാൾ. എന്നാലും कभी कभी मेरे दिल में ख्याल आता है कि तुझको बनाया गया है मेरे लिए. ജീവിതം ഒരിക്കലും കിനാവിലെ പോലെയല്ല. പ്രണയം എപ്പോഴും സമർപ്പണത്തിലേക്കും സ്വന്തമാക്കലിലേക്കും നയിക്കണമെന്നുമില്ല. മറ്റാരോ നമുക്ക് പകരം വാഴുമ്പോൾ അതിൻ്റെ സത്യം അംഗീകരിക്കുക തന്നെ വേണം, അല്ലേ? പക്ഷേ മനസ്സംഗീകരിക്കണ്ടേ? അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ തോന്നും कि तुझको बनाया गया है मेरे लिए. कभी कभी मेरे दिल में ख्याल आता है. ഇഷ്ടമായോ ഈ പാട്ട്? അടുത്തൊരു പാട്ടിൻ്റെ ട്രാൻസ്ലേഷനുമായി അടുത്ത വീഡിയോയിൽ വരാട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും എഴുതാൻ മറക്കണ്ട. സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത പാട്ടുമായി വേഗം വരാം. ഇപ്പം സ്നേഹവളകിൽ കോമലി അത്ഭുതം.